ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ രണ്ട് ദിവസത്തെ ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 18ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാണ് അല്ലെന്ന്. ഒരു വിഷമല്ലേ 18 അധ്യായം കഴിയാണ് ഭഗവത്ഗീത. അതെ, ഭഗവത്ഗീതയുടെ 18ാമത്തെ അധ്യായം തീരല്ലേ നമ്മുടെ. അതെ ഫസ്റ്റ് ടൈമിലുള്ള അത്ര തോന്നില്ല. നമുക്ക് ഇനി ഉണ്ടല്ലോ, നാളെയും കാണാലോ മറ്റന്നാളും കാണാലോ എന്നുള്ള തോന്നല് വരുന്നുണ്ട്. അത് ശരിയാ, അതുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഭഗവത്ഗീത തീരുമ്പോ നമുക്കൊരു വിഷമാ ശരിക്കും. ഇത് തീരുമ്പോ ചെറിയൊരു അത് നമ്മൾ ഈ സപ്താഹത്തിന്റെ ഒക്കെ ലാസ്റ്റ് ദിവസം വരുമ്പോ നമുക്ക് ഡെയിലി പോകുമ്പോ ഒരു വിഷമം തോന്നുമല്ലോ, ലാസ്റ്റ് ദിവസം കഴിയാറാവുമ്പോ. ശരിയാ. അതേപോലെ നമ്മൾ ഇന്നലെ എന്തൊക്കെ കണ്ടത്? ഇന്ന് നമുക്ക് മറ്റേ നാമജപ ക്ലാസ് ഉണ്ടായിരുന്നില്ലേ? ഞാൻ നിങ്ങളോട് അങ്ങടാ ചോദിക്കേണ്ടത്, നാമജപ ക്ലാസ് ഉണ്ടായിരുന്നില്ലെന്ന്. ഞാൻ ടീച്ചർമാരില്ലാത്തോണ്ട് എനിക്ക് ഫുള്ള് ക്ലാസ് ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കേറിയപ്പോ ആരും ഇല്ലായില്ല. ഞാനൊരു 8 മണി കഴിഞ്ഞിട്ട് കയറി. 8:10 ഞാൻ എന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് കേറിയത്. അപ്പൊ ഇല്ല. 7 മണി മുതൽ 7:30 വരെയാണ്. ബുക്കിന്റെ പൈസ അയച്ചിട്ടുണ്ട് ഞാന്. ചോദിക്കണ്ടേ നാമജപം നിങ്ങളൊന്ന് ചെയ്തോന്ന്. രശ്മി മാതാജി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആരുമില്ല മാതാജി എന്ന് പറഞ്ഞിട്ട്. എനിക്കൊരു ഭാഗവത ക്ലാസ് ഉണ്ട് 8 മണി വരെ. അത് കഴിഞ്ഞിട്ട് ചേർന്നപ്പോഴേക്കും അത് പോയിരിക്കണം. ഞാൻ അഞ്ജന മാതാജിയോട് ചോദിച്ചു. അപ്പൊ പിന്നെ ഞാനിരുന്ന് തന്നെ ചെല്ലിയും മാതാജി തന്നെ കേറിയിട്ട് നിങ്ങൾ ഇറങ്ങാൻ നിൽക്കണ്ട. ആരും ഇല്ലെങ്കിൽ നിങ്ങൾ കേറിയിട്ട് അവിടെ ഇരുന്ന് ചൊല്ലിക്കൊണ്ടിരുന്നോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ കേറുന്നവര് കേറിക്കോളൂ. അപ്പൊ ഒരാള് കേറിയിട്ട് ഇറങ്ങുമ്പോ അടുത്ത ആള് കേറുമ്പോ ആരുമില്ലെന്ന് വെച്ചിട്ട് അവരും ഇറങ്ങും. അങ്ങനെ ആവുമ്പോ എന്താണ് എല്ലാവരും കേറി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ശരി. ഇനി നാളെ അങ്ങനെ ചെയ്യാം. ആരും ഇല്ലെങ്കിൽ അപ്പൊ ചെല്ലാം മാതാജി. ആരുമില്ലെങ്കിൽ ഇരുന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഓണാക്കിയിട്ട് നമ്മൾ ഇരുന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ കേറുന്നവര് പിന്നെ ജോയിൻ ചെയ്തോളൂ. ശരി. ഞാൻ കറക്റ്റ് 7 മണിക്ക് കയറിയായിരുന്നു, ചൊല്ലി നിർത്തി. പിന്നെ ഒന്നും കൂടി കയറി ആളില്ലാത്തോണ്ട്. അപ്പൊ രണ്ടാമതും ചൊല്ലി, പിന്നെ പറ്റിയില്ല. പിന്നെ 8 മണി വരെ സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ ഇവര് കയറിയപ്പോ ഉണ്ടായിരുന്നില്ല, അത് മാത്രം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആശാ മാതാജിയുടെ ഫോണിനാണ് എന്തോ ഒരു പ്രോബ്ലം ഉള്ളത്. സിഗ്നലിന്റെ അല്ല എനിക്ക് തോന്നുന്നു മാതാജി. അതായത് ചിലപ്പോ പക്ഷെ മാതാജി ചെയ്തിട്ടില്ലല്ലോ. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മാതാജിയുടെ? ഫാനിന്റെ സൗണ്ട് ആണെന്ന് തോന്നുന്നു മാതാജി. അത് ഫാനിന്റെ സൗണ്ട് ആണെന്ന് തോന്നുന്നു. അറിയില്ല, ചിലപ്പോ അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇവിടേക്ക് ആ ഒരു സൗണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട് വരണ്ടാവല്ലേ ഇടയ്ക്ക്. മാതാജി ഇന്നലെ ഞാൻ ബുക്കിന്റെ പൈസ അയച്ചിട്ടുണ്ടായിരുന്നു. അയച്ചിട്ടുണ്ടല്ലേ മാതാജിയുടെ ഇതില്. എന്റെയിലോ അമ്പലത്തിന്റെ അക്കൗണ്ടിലല്ലേ? അമ്പലത്തിന്റെ അക്കൗണ്ടിൽ അയച്ചു. മാതാജിക്ക് ഞാൻ വാട്സാപ്പില് കണ്ടു അയച്ചവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. പ്രഭുന്റെ വന്നോ ബുക്ക്? ഇല്ലല്ലേ? കൃഷ്ണൻകുട്ടി പ്രഭുന്റെ എത്തിയോ? വന്നിട്ടില്ല. വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം 18 എത്ര ശ്ലോകം വരെ എടുത്തിട്ടുണ്ടായിരുന്നത്? 55. 55 ശ്ലോകം കംപ്ലീറ്റ് ചെയ്തു. എത്ര? 55. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? കൊറേ പറഞ്ഞു. 3 തരത്തില് ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ചെയ്യേണ്ടത്, പാടില്ലാത്തത്, ബന്ധം, മോക്ഷം മനസ്സിലാക്കുന്നത് സാത്വിക ബുദ്ധി. 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ കർത്താവിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ 3 സ്വഭാവത്തെ, 4 വർണ്ണത്തിലുള്ളവരുടെ സ്വഭാവ സവിശേഷതകൾ പറഞ്ഞു. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രരെ കുറിച്ചൊക്കെ പറഞ്ഞു ഇല്ലേ? പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞു നമ്മള്? 3 ഗുണത്തിലുള്ള സാത്വികമായിട്ടുള്ള തമോ ഗുണത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ സുഖങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ദൃഢനിശ്ചയത്തെ കുറിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഇന്നലെ അല്ലെ? ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് അല്ലെ? ഇനി 55-ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. 56-ാമത്തെ ശ്ലോകം. 56-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവകർമാണ്യപി സദാ കുർവാണോ മത്പ്രസാദാത് മത്പ്രസാദാത് വാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, എന്നെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നവർക്ക്, ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അവർക്ക് എന്ത് സാധിക്കും? അനശ്വരമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിച്ച് പറയാണ്. മത്വിപാശ്രയ എന്നതിന് ഭഗവാന്റെ സംരക്ഷണത്തിൽ എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരെപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കും. ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവാന്റെ എന്താ പറയുന്നത്? ഭഗവാൻ കൽമഷങ്ങളിൽ നിന്ന്, ഭൗതികമായ കൽമഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഭക്തന്മാര് ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കായിരിക്കും അവര് ചെയ്യേണ്ടവ. അങ്ങനെ ഉള്ള ഒരു മത്വ്യപാശ്രയ എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ സംരക്ഷണത്തിൽ എന്നാണ് അതിന് അർത്ഥമാക്കുന്നത്. അപ്പൊ ഭൗതികമായ കൽമഷങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. മാതാജി, എന്റെ നാമം പ്രാപിക്കുക. നാമം എന്താണ്? ധാമം എന്ന് വെച്ചാല് ഇപ്പൊ നമുക്ക് മനസ്സിലാവാൻ വീടെന്ന് പറയാം. വീടാ? നമുക്ക് വേണമെങ്കിൽ ഭഗവാന്റെ നമ്മളിപ്പോ നമ്മളെ വീടെന്ന് പറയുമല്ലോ, അതേപോലെ ഭഗവാന്റെ ധാമം എന്നാണ് പറയാ. നമ്മുടെ വാസസ്ഥലം പറയാം, ഭഗവത് സന്നിധി എന്ന് പറയാം, ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം. അതായത് നമ്മൾ പറയുമ്പോ നമ്മുടെ വാസസ്ഥലം അല്ലെ നമ്മൾ പറയണത്. അതേപോലെ തന്നെ ഭഗവാന്റെ സ്ഥലത്തിന് ധാമം എന്നാണ് പറയാട്ടോ. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്താ സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കും. അപ്പോൾ സകല കർമ്മങ്ങളിലും എന്ത് ചെയ്യണം? ഭഗവാനെ ആശ്രയിക്കണം, ഭഗവാന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ ആശ്രയിക്കണം, ഭഗവാന്റെ സംരക്ഷണത്തിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനത്തിൽ
ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം അവർക്ക് ഉണ്ടായിരിക്കും. ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത് അല്ലേ. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേതോ അഹങ്കാരൻ നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ബോധവാനായിരുന്നു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് സാധിക്കും? ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നേരെ മറിച്ച് ഭഗവാനെ കുറിച്ച് ഉള്ള ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് പ്രവർത്തിക്കുകയാണെങ്കിൽ എന്താണ് സംഭവം? നാശമായിരിക്കും ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ബോധവാനായിരിക്കുന്ന വ്യക്തി ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാനെ അനുസരിക്കാതെ അല്ലെങ്കിൽ ഭഗവാന്റെ കൽപ്പനകൾ അനുസരിക്കാത്തവർക്ക് എന്താണ് സംഭവിക്കുന്നത്? നാശമായിരിക്കും അങ്ങനെയുള്ളവർക്ക് ഫലം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർ ഭൗതികതയുടെ ചുഴുക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. സംസാര സമുദ്രത്തിൽ ജനന മരണങ്ങളിൽ പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്ന് ബദ്ധ ജീവാത്മാവിന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതികതയുടെ ചുഴിയിലേക്ക് അവർ തന്നെത്താനെ വീണ് പോകും. അവർക്ക് ഈ സംസാര സമുദ്രത്തിൽ ഈ ജനന മരണ ചക്രങ്ങളിൽ പെട്ട് അവര് വലഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് അത്തരത്തിലുള്ള ജീവാത്മാക്കൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധം ഉദിച്ചവനാണെങ്കിലോ പ്രവൃത്തി സ്വാതന്ത്ര്യം ലഭിക്കും. കൃഷ്ണാവബോധം ഉദിച്ചവന് പ്രവൃത്തി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അയാൾക്ക് ചെയ്യേണ്ടത് എന്താണെന്നും പിന്നെ ചെയ്യുന്നത് എന്തെന്നും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണ അനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടെയായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടുള്ള ഒരു വ്യക്തി ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഒന്നുകിൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും ആ കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി ചെയ്യുന്നത്. കൃഷ്ണാവബോധം ഉദിക്കാത്ത വ്യക്തി സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് അറിയാത്തത് കൊണ്ട് ഭൗതികമായിട്ടുള്ള ചുഴിയിൽ പെട്ടുകൊണ്ടേയിരിക്കും. കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തിയാണെങ്കിലോ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഭൗതികമായ ചുഴിയിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കും, രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. യദഹങ്കാരമാശ്രിത്യ നായോത്സ്യ ഇതി മന്യസേ മിഥൈഷ വ്യവസായസ്തേ പ്രകൃതിം സ്വാം നിയോഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ പറയാണ്, നീ എന്റെ നിർദ്ദേശം അനുസരിക്കുന്നില്ല, നീ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. നിന്റെ സ്വഭാവ പ്രകൃതി അനുസരിച്ച് നീ എന്തെന്നെ ചെയ്യണം? നീ യുദ്ധം ചെയ്യണം. കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയൻ ആയതുകൊണ്ട് തന്നെ നിന്റെ ജോലി യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. നീ എന്തായാലും യുദ്ധം ചെയ്യേണ്ടവനാണ് എന്ന് അർജുനനോട് ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാന്റെ നിർദ്ദേശത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആ ആചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഭഗവാന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. അല്ല ഭഗവാന്റെ ആജ്ഞ നിറവേറ്റുന്നവരാണെങ്കിലോ നമ്മൾ എപ്പോഴും ഭഗവാനിലാൽ സുരക്ഷിതരായിരിക്കുകയും ചെയ്യും. ഭഗവാന്റെ നിർദ്ദേശം പാലിക്കുന്നവരാണെങ്കിൽ എപ്പോഴും നമ്മൾ സുരക്ഷിതരായിരിക്കും. അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ്? നമുക്ക് നാശമായിരിക്കും ഫലം. സ്വഭാവജേന കൗന്ദേയ നിബന്ധ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരീഷ്യാസാവശോപിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ നീ എന്താണ് സംഭവിക്കുന്നത്? നീ വ്യാമോഹം കൊണ്ട് നീ ഇപ്പൊ ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ നിനക്ക് പറ്റുന്നില്ല, നീ മടി കാണിക്കാണ്. പക്ഷെ നീ ആരാണ്? ക്ഷത്രിയനാണ് അല്ലെ? ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിന്റെ സ്വാഭാവികമായിട്ടുള്ള നിന്റെ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ട് നിനക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിനക്ക് ഇഷ്ടമില്ലാതെന്ന് തോന്നുന്ന അതേ കാര്യം തന്നെ നിനക്ക് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ഇനി എന്താ പറയുന്നത് ഇവിടെ? ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ.
അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുന പറയാണ്, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള യന്ത്രത്തിൽ എന്ന പോലെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. മാത്രമല്ല പ്രകാരമാണോ ഭൗതികമായിട്ടുള്ളൊരു യന്ത്രം പ്രവർത്തിക്കുന്നത്, അതേപോലെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ ആര് നിയന്ത്രിക്കുകയാണ്? ഭഗവാൻ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ അതേ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏതു തരക്കാരാണെന്ന് പ്രശ്നമില്ല. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അതിന് മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ ഒരു വേഗത്തിൽ പോകുന്ന ഒരു കാറ് സഞ്ചരിക്കുമ്പോൾ അതിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ പോകാനായിട്ട് സാധിക്കും. ഒരു വേഗത കൂടിയ കാറിൽ സഞ്ചരിക്കുന്നവന് മറ്റേതിനേക്കാളും വേഗത്തിൽ പോകാൻ സാധിക്കും. പക്ഷെ അതിനെന്ത് ആവശ്യമില്ല, ആ ഓടിക്കുന്ന വ്യക്തിയെ ഏത് തരക്കാരാണ് നോക്കേണ്ട ആവശ്യം നമുക്കില്ല. അതേപോലെ തന്നെ ജീവാത്മാവിന് അതിന് പ്രവർത്തിക്കാനായിട്ട് പരമാത്മാവിന്റെ പ്രേരണ മൂലം ഭൗതിക പ്രകൃതി എന്ത് നൽകും? ഒരു ശരീരം നൽകും. അത് ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ശരീരമായിരിക്കും നൽകുന്നത്. അതിന് എന്തിന്റെ ആവശ്യമില്ല? ഇവിടെ ജീവാത്മാവിന്റെ തൃഷ്ണയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാന്ന് മാത്രമേ അതിന് ഉദ്ദേശമുള്ളൂ. അത് എങ്ങനെ, ഏത് ശരീരം എന്താണെന്നുള്ളതിന്റെ ആവശ്യം അവിടെ പറയുന്നതില്ല. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ആ പരമപുരുഷൻ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. അതായത് ആ പരമപുരുഷന് മനസ്സും ശരീരവും ആത്മാവും ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? പരമമായ ശാന്തി നേടാനും പരമമായ പദം പ്രാപിക്കാനുമായിട്ട് സാധിക്കും ഭഗവാന്റെ പ്രസാദം കൊണ്ട്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമൃശൈത്യദശേഷേണ യഥാ ചസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ ഇത്രയും രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിനക്കിപ്പോ വിവരിച്ചു തന്നിരിക്കുന്നത്. ഇനി നീ സമഗ്രമായിട്ട് ആലോചിച്ചതിന് ശേഷം എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ പ്രവർത്തിക്കാൻ അർജുനനോട് ഭഗവാൻ പറയാണ്. യഥേച്ഛസി തഥാ കുരു. ഹിതം എന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു. അപ്പോൾ ഏതാണോ ഹിതം അത് തോന്നുന്നത് അത് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. സർവഗുഹ്യതമം ശാഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് ഇത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ നിന്നോട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്തിനാണ്? നീ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായത് കൊണ്ടാണ് ഈ പരമഗുഹ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു നൽകുന്നത്. അപ്പൊ ഇനിയും ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ അതിനെ കുറിച്ച് കേൾക്കൂ. നിന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാകണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞ് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഞാൻ എന്താ ഉറപ്പ് പറഞ്ഞ എന്താണ്? നീ എനിക്ക് പ്രിയപ്പെട്ടവനായിരിക്കും. തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. ഔദ്യോഗികമായി ഒരു ധ്യാനിയാകേണ്ടതില്ല. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനു വേണ്ടിയിട്ട്
ഒരു ധ്യാനിക്കേണ്ട അവസ്ഥയിലേക്ക് പോകണ്ട, ധ്യാനം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മളെ ജീവിതത്തെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്ന രീതിയിൽ നമ്മൾ ചിട്ടപ്പെടുത്തി കൊണ്ടുവന്നാൽ മതി. ഭഗവാന്റെ ഭക്തനാവുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അത് നമുക്ക് എങ്ങനെ സാധിക്കും? നമ്മുടെ ജീവിതം അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുക. അല്ലാണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് സന്യാസിയാവേണ്ടതോ ഒരു ധ്യാനം ചെയ്യേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. എന്ത് ചെയ്താൽ മതി? നമ്മളെ ജീവിതത്തെ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തി കൊണ്ടുവന്നാൽ മാത്രം മതി. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം താം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഇവിടെ എന്താ പറഞ്ഞത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച്, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും, ഭയപ്പെടേണ്ട എന്നാണ് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ എന്ത് വേണം? എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും നിന്നെ മോചിപ്പിക്കാനും എനിക്ക് സാധിക്കും, ഭയപ്പെടേണ്ട. ഇത് ഭഗവത്ഗീതയിൽ ഇപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്. ഈ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളും കണ്ടിട്ട് ഈ ഭഗവത്ഗീതയെ കുറിച്ച് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീതയിൽ എന്താ പറയുന്ന ഉപദേശം, ഭഗവാൻ എന്താ പറയുന്ന ഉപദേശം എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ നമുക്ക് ഏത് ശ്ലോകം പറയാം? ഈ 66ാമത്തെ ശ്ലോകം പറയാം. ഇതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, നിന്നെ എല്ലാ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. അപ്പൊ ഈ ശ്ലോകം ഭഗവത്ഗീതയുടെ കാതലായിട്ടുള്ള ഒരു ശ്ലോകമാണ്. പൂർണ്ണ ബോധത്തോടെ ഭഗവാന് ചെയ്യപ്പെടുന്ന സേവനം തന്നെയാണ് എന്ത്? ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ വംശം. അപ്പൊ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, അതാണ് ഈ ഭഗവത്ഗീതയുടെ കാതൽ എന്ന് പറയുന്നത്. മാം ശുച എന്ന പദം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട, ഇതെല്ലാം പറയുന്നതാണ് മാം ശുച. എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും സ്വയം ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകാം. വെറുതെയാണ് ആ മനസ്താപം. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ധർമാനുഷ്ഠാനങ്ങളും ത്യജിച്ച് ഭഗവാനെ സമർപ്പിക്കുക. അതാണ് ഭഗവാൻ പറയണത്. പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യാന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ അതെന്താണ്? ആ മനസ്താപം വെറുതെയാണെന്നാ പറയുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാം വിട്ടിട്ട് ഭഗവാന് ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതം തേന തപസ്കായ ന ഭക്തായ കഥാചന ശുശ്രൂഷവേ വാച്യം നച മാം യോഭ്യ സൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ ആരോടൊന്നും ഉപദേശിക്കാൻ പാടില്ല? തപസ്സില്ലാത്തവര്, ഭക്തിയില്ലാത്തവര്, ഭക്തിയുടെ സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവരോടൊന്നും, ഭഗവാനോട് അസൂയുള്ളവരോടൊന്നും ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം ഉപദേശിക്കാനായിട്ട് പാടില്ല. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ നമ്മൾ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെ പറ്റുള്ളൂ? ഒരു ആധികാരികനായിട്ടുള്ള ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഒന്നുകിൽ ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഭക്തനിൽ നിന്ന്, ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആരും സ്വന്തമായിട്ട് വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പാടില്ല. അവിശ്വാസികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാനും പാടില്ല. ഇതം പരമം ഗുഹ്യം മദ്ഭക്തോഷേഭിധാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ പരമരഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ എന്താണ്? ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനം സുനിശ്ചിതമായിട്ടുള്ളവനാണ്. അയാള് എന്ത് സാധിക്കും? അയാൾക്ക് അവസാനം അയാൾക്ക് എന്നിലേക്ക് തിരിച്ചെത്താനായിട്ടും സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ഈ പരമരഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവർ. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച്ച മേ തസ്മാത്
അന്യ പ്രിയതരോ ഭുവി, അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഭഗവത്ഗീത എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഭഗവാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന, ലോകത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഭക്തനേക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ട് വേറെ ആരും തന്നെ ഇല്ല. ആദ്യശേത്യേച്ച ഇമാം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടം സാമ്യാതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം, അത് പരിപാവനമായിട്ടുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ എന്താ ചെയ്യുന്നത്, ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്നും ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ശ്രദ്ധാവാനാനസൂയശ്ച ശൃണുയാതാപി യോ നരഃ സോപി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പൊ അസൂയ ഇല്ലാതെ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നവർക്ക് പാപപ്രതികരണങ്ങളിൽ നിന്നല്ല മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭ ലോകങ്ങളിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് ഇരിക്കേണ്ടത് എങ്ങനെയാണ്, അസൂയയില്ലാതെ വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കണം നമ്മൾ ശ്രദ്ധയോട് കൂടിയായിരിക്കണം ഇരിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പാപപ്രതികരണങ്ങളൊന്നും ഇല്ലാതെ മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. കശ്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടാസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ, അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ല. അപ്പൊ അർജുനനോട് ചോദിക്കാണ്, നീ ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോട് കൂട്ടി കേട്ടില്ലേ, ഇനി അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ വ്യാമോഹമെല്ലാം നിന്റെ ഇപ്പോ മാറിയില്ലേ? ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ പുസ്തകമല്ല, പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണ്. കൃഷ്ണനിൽ നിന്നോ ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകുമെന്ന ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. അപ്പൊ ഇത് സാധാരണ ഒരു പുസ്തകമല്ല, കവി എഴുതിയതോ നോവലിസ്റ്റ് എഴുതിയിട്ടുള്ള പുസ്തകമല്ല, ഭഗവാൻ പറഞ്ഞതാണ്. ഏത്? ഭഗവത്ഗീത. അപ്പൊ ഭഗവാനിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിൽ നിന്നോ ആണ് നമ്മൾ ഈ ഉപദേശങ്ങൾ കേൾക്കുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാവും, മുക്തി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അർജുന ഉവാച നഷ്ടോ മോഹാസ്മൃതിർലിപ്ത ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എൻ്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എൻ്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ അർജുനൻ പറയാണ്, ഇപ്പൊ എൻ്റെ വ്യാമോഹമൊക്കെ തീർന്നു, എനിക്ക് എൻ്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോ സംശയം ഇല്ല, എനിക്ക് സംശയരഹിതനാണ്, ദൃഢനിശ്ചയമുള്ളവനാണ്. അങ്ങ് പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് അർജുനൻ പറയാണ്. ഈ ശ്ലോകത്തിലെ മോഹം എന്ന പദം ഇവിടെ ശ്രദ്ധേയമാണ്. ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവാന്റെ ദാസന്മാരാണെന്ന ബോധം തന്നെ യഥാർത്ഥ ജ്ഞാനം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ദാസന്മാരാണ് എന്നുള്ളതാണ് എന്ത് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്ന് ഭൗതിക ലോകത്തിന്റെ ഉടമയാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അതെന്താണ് പറയുന്നത്, അത് മോഹം. ഭഗവാന്റെയും ഒരു ഉത്തമ ഭക്തന്റെയോ കരുണയുണ്ടായാൽ ഈ മോഹം ഒഴിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് മറന്നിട്ട് നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ഭഗവാന്റെ ദാസനല്ല, ഭൗതിക ലോകത്തിന്റെ ഉടമയാണ് ഞാനെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറാണ്, മോഹമാണെന്ന് പറയാം. അപ്പൊ നമുക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യുണ്ടെങ്കിൽ നമുക്ക് ആ മോഹം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. സഞ്ജയ ഉവാച ഇത്യഹം വസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദാമിമശ്രൗഷ അത്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായി സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇവിടെ സഞ്ജയൻ പറയാണ്, ഇപ്രകാരം കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായിട്ടുള്ള ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. വ്യാസപ്രസാദചുത്വാനേത് തത്കുഹ്യാമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത്
സാക്ഷാൽ കഥയതാ സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഇവിടെ സഞ്ജയന്റെ ഗുരുവിനെ ഓർക്കാണ്. സഞ്ജയന്റെ ഗുരുവായിട്ടുള്ള വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് സഞ്ജയന് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മള് ഭഗവാനെ കാണണമെങ്കിൽ, ഭഗവാനായിട്ട് അടുക്കണമെങ്കിൽ നമുക്ക് ആരുടെ കാരുണ്യം വേണം? ഒരു ഗുരുവിന്റെ കാരുണ്യത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാൻ അറിയാനും ഭഗവാൻ അടുക്കാനും സാധിക്കുള്ളൂ. ഇവിടെ സഞ്ജയന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിച്ചത്. സഞ്ജയന്റെ ആത്മീയ ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തിരിച്ചറിയാൻ സാധിച്ചത് വ്യാസദേവന്റെ പ്രസാദം കൊണ്ടാണെന്ന് സഞ്ജയൻ സമ്മതിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് ഗുരുവിലൂടെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് എങ്ങനെ നേടാൻ സാധിക്കുള്ളൂ? ഗുരുവിലൂടെ മാത്രമേ നേടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളതും കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. രാജൻ സംസ്മൃത്യ സംവാദം ഇമം അത്ഭുതം കേശവാർജുനയോ പുണ്യം ഋഷ്യാമീച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായി പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാക്കുന്നു രാജാവേ. അപ്പൊ കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ അത്ഭുതകരമായിട്ടുള്ള ഈ സംവാദം അത് വീണ്ടും വീണ്ടും ഓർത്തോർത്ത് എനിക്ക് എന്ത് സംഭവിക്കാണ്? ആനന്ദ പുളകിതനാകാണ്. ഞാൻ ആനന്ദ പുളകിതനാകുന്നു രാജാവേ എന്നാണ് പറയണത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. തൽഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായി തന്നെ ജീവിതാനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധം ഉദിക്കാനും അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരികയും ചെയ്യും. ഇത് എന്താണ്? ചെറിയൊരു സമയത്തേക്ക് ഉണ്ടാകുന്നല്ല, ജീവിതത്തിന്റെ അവസാനം വരെ അയാൾക്ക് അത് അനുഭവപ്പെടുകയും ചെയ്ത് സ്ഥിരമായിട്ട് ഉള്ളതാണ്, ശാശ്വതമായിട്ടുള്ളതാണെന്ന് പറയാണ്. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമീ ച പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ രാജാവിനോട് പറയാണ്, ഭഗവാന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപത്തെ കുറിച്ച് ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, എനിക്ക് വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു എന്ന് ആര് പറയാണ്? ഇവിടെ സഞ്ജയൻ പറയാണ്. ഭഗവാന്റെ കുറിച്ച് ആ രൂപം ഓർക്കും തോറും സന്തോഷം ഉണ്ടാകാണ്. കാരണം വിശ്വരൂപം കണ്ടു, നാരായണ രൂപം കണ്ടു, പിന്നെ ദ്വിബീജ രൂപമൊക്കെ കണ്ടു അല്ലെ. അപ്പൊ അത് ആലോചിക്കും തോറും സന്തോഷം ഉണ്ടാകാണ്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, വില്ലാളി വീരനായ അർജുനനുള്ളത് എവിടെയാണ്? അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യം ഉണ്ടാകുന്നതും വിജയം ഉണ്ടാകുന്നതും അസാധാരണമായ ശക്തി ഉണ്ടാകുന്നതും നീതിയും ഉണ്ടാകുന്നത്. ഇതാണ് ഭഗവാൻ ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. ഇവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യമുള്ളതും വിജയമുള്ളതും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് ഭഗവാന്റെ സഞ്ജയന്റെ അഭിപ്രായം എന്ന് പറയാണ്. ധൃതരാഷ്ട്രർ തന്റെ കക്ഷിക്ക് വിജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ നേരിട്ട് പറയുന്നു. കൃഷ്ണ കൂടെയുള്ളത് കൊണ്ട് അർജുനന്റെ കക്ഷി ജയിക്കുമെന്നുറപ്പിക്കാം. ഭഗവത്ഗീതയിൽ 5 പ്രധാന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവ. ഈ 5ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പരോക്ഷമായിട്ട് സഞ്ജയൻ പറയാണ്, ഭഗവാൻ കൂടെയുള്ളത് കൊണ്ട് പാണ്ഡവർക്കേ വിജയം ഉണ്ടാകുള്ളൂ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. ഇതെന്തും ആരെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്? ഈ 5 കാര്യങ്ങളും ഭഗവാനെ ആശ്രയിച്ച് തന്നെയാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ലെവല് ഭഗവത്ഗീത 700 ശ്ലോകങ്ങൾ കഴിഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എത്ര ഉണ്ട് ഇനി? 9 തൊട്ടിട്ടല്ലേ? നിങ്ങൾ വായിക്കും, ഞാൻ കേൾക്കുന്നു. ഏതുവരെ? 55 വരെ എടുത്തിട്ടുണ്ടാവും അല്ലെ? 14 വരെ പറഞ്ഞു. 3 ഗുണത്തിലുള്ള ബുദ്ധി. 14 വരെ പറഞ്ഞു. 15ാമത്തെ യഥേച്ഛസി തഥാ ഗുരു എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? പരമപുരുഷന്റെ സംരക്ഷണത്തിൽ. പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നാണ് അർത്ഥാക്കുന്നത്. ഭഗവത്ഗീതയുടെ കാതൽ ഏത് ശ്ലോകാണ്? 66. 18-66. എങ്ങനെയുള്ളവർക്കാണ് ഈ ജ്ഞാനം ഉപദേശിക്കരുതെന്നാണ് ഭഗവാൻ പറയുന്നത്? വിശ്വാസം ഇല്ലാത്തവർക്ക്, ഭഗവാന്റെ വാസുദേവർക്കും വിശ്വാസം ഇല്ലാത്തവർക്കും. കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? ഗുരുവിലൂടെ ഗുരുവിലൂടെ മാത്രം. ഭഗവാന്റെ ഭഗവാനിലൂടെ